ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ വൃന്ദാവനത്തിൽ നിന്ന് യാത്ര തിരിച്ചു വരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തി രസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഭക്തി രസാമൃത സിന്ധു അധ്യായം 1 ശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ, ഒന്നാമത്തെ അധ്യായം അല്ലെ. അതിൽ നമ്മൾ ഇന്നലെ ഒരു പേജ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാ നമ്മൾ ഇന്നലെ പറഞ്ഞത്? ശ്രീകൃഷ്ണാകർഷണി, ഭഗവാനെ ആകർഷിക്കുന്നതാണ് ശ്രീകൃഷ്ണാകർഷണി എന്ന് പറഞ്ഞു. പിന്നെ നമ്മള് 5 തരം മുക്തിയെ കുറിച്ച് കണ്ടിരുന്നു. സായുജ്യമുക്തി, സാരൂപ്യമുക്തി, 5 തരം അല്ലേ. അപ്പൊ അതില് പിന്നെ നമ്മൾ പറഞ്ഞു ശുദ്ധ ഭക്തന്മാർ എപ്പോഴും എന്താണ് ആഗ്രഹിക്കുന്നത്? സേവനം ചെയ്യാൻ മാത്രം, ഭഗവാന് സേവനം ചെയ്യാന്ന് മാത്രം അവർ ആഗ്രഹിക്കുന്നുള്ളൂ. അവർ ഈ പറഞ്ഞ യാതൊരു മുക്തികൾ പോലും ആരാഗ്രഹിക്കുന്നില്ല. ഭക്തന്മാരൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. അവർക്ക് താല്പര്യം എന്ത് മാത്രമേ ഉള്ളൂ? ഭഗവാന്റെ സേവനം ചെയ്യാൻ മാത്രമാണ് അവരെപ്പോഴും ആഗ്രഹിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു അല്ലെ. അതുവരെയാണ് നമ്മൾ ഇന്നലെ എടുത്തത് ആണല്ലോ. ഇനി നമ്മള് അധ്യായത്തിന്റെ ബാക്കി ഭാഗത്തിലേക്ക്. അപ്പൊ ഇതിങ്ങ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് പറയാണ്. ഈ ഒന്നാമത്തെ മാതാജി ഹരേ കൃഷ്ണ. ഞാൻ ഇന്നലെ ക്ലാസ്സിൽ കയറി പറ്റിയില്ലായിരുന്നു. ഞങ്ങക്ക് മനസ്സിലായി ഇന്നലെ പ്രഭു ഇല്ലാണ്ടായപ്പോ. കാരണം വീഡിയോ ഓൺ ആക്കിയിരിക്കുന്നത് അറിഞ്ഞപ്പോ പോയത്. ആകെ 4 പേരുണ്ടായിരുന്നല്ലേ. മനസ്സിലാവും ഇല്ലാണ്ടായാല്. ഹരേ കൃഷ്ണ. രൂപഗോസ്വാമി ഭക്തിരസാമൃത സിന്ധുവിൽ ശുദ്ധമായ ഭക്തിയുടെ സേവനത്തിന്റെ എത്ര സവിശേഷ ലക്ഷണങ്ങളെ കുറിച്ചാണ് പ്രതിപാദിച്ചത്? 6. എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്ന് മോചനം നൽകുന്ന ഭക്തി സേവനത്തിന്റെ ലക്ഷണത്തെ ഏത് പേരിൽ അറിയപ്പെടുന്നത്? ക്ലേശാഗ്നി. ക്ലേശങ്ങളെല്ലാം ഇല്ലാതാക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ കപിലദേവൻ ആർക്കാണ് ഭക്തി സേവനത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് ഉപദേശം നൽകിയത്? ഭഗവാൻ ലയിച്ചേരുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന മുക്തി ഏതാണ്? ശുദ്ധമായ ഭക്തി സേവനം ഭഗവാനെ പോലും ആകർഷിക്കാൻ കാരണം എന്താണെന്നാണ് സ്രോതസ്സിൽ പറയുന്നത്? ഭഗവാന്റെ അന്തരംഗ ശക്തിയായ രാധാറാണിയുടെ ആയതുകൊണ്ട്. ഒരു ശുദ്ധ ഭക്തൻ ഭഗവാനോടുള്ള സേവനത്തിന് പകരമായിട്ട് മറ്റെന്താണ് ആഗ്രഹിക്കുന്നത്? സേവനം ചെയ്യാനുള്ള അവസരം, ഭഗവാന് സേവനം ചെയ്യാൻ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. സുദുർലഭ എന്ന ഭക്തിയുടെ ലക്ഷണം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? വളരെ വിരളമായിട്ട് മാത്രം കിട്ടുന്നതല്ല, വളരെ വിരളമായിട്ട് മാത്രമാണ് നമുക്കിത് അവസരം കിട്ടുന്നത്. ഭഗവാന്റെ രൂപത്തിലാകുന്ന മുക്തിയെ പറയുന്നത്
സാരൂപ്യം. സാരൂപ്യം. ഭക്തിസേവനത്തിന്റെ ലക്ഷണത്തിൽ ഒന്നായ ചാന്ദ്രാനന്ദ വിശേഷാത്മ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണ്? അതീന്ദ്രിയമായ ആനന്ദത്തിലെത്തി. അതാണ്. ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ള 5 തരം മുക്തികളിൽ പെടാത്തത് ഏതാണ്? സ്വർഗാരോഹണം. സ്വർഗാരോഹണം. ഹരേ കൃഷ്ണ, എന്റെ എല്ലാം ശരിയായി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ പഠിക്കാൻ തീരുമാനിച്ചു. ഞാൻ ഇന്നലെ ക്ലാസ്സിൽ ഉണ്ടായില്ലേ, ഞാൻ ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നു. ഞാനും ക്ലാസ്സിലില്ലായിരുന്നു, എനിക്കെല്ലാം കറക്റ്റാ. ഞാൻ കേട്ടപ്പോ വിചാരിച്ചു ക്ലാസ് കണ്ടില്ലോ എന്ന് വിചാരിച്ചു മനസ്സില്. ഇല്ല, 2 പ്രാവശ്യം കേൾക്കുമ്പോ എല്ലാം ശരിയാവും. അതെ. അപ്പൊ ക്ലാസ്സിൽ കയറാണ്ടിരുന്നാലും നമുക്ക് ഒത്തിരി കിട്ടില്ല. നോക്കിയപ്പോ എന്താണ് പറയാ, ക്ലാസ് കയറുമ്പോ ഒരു തവണ അല്ലേ കേൾക്കുള്ളൂ, ഇത് 2-3 പ്രാവശ്യം കേൾക്കും, അന്നേരം കറക്റ്റ് ആവും. അത് മാത്രല്ല, സത്യത്തിൽ ഇങ്ങനെ ക്വസ്റ്റ്യൻ ഇടുന്നത് നല്ലതാ. അപ്പൊ നമുക്ക് ഒന്നും കൂടി അത് റീകോൾ ചെയ്യാം, നമുക്ക് ഓർമ്മിക്കാനും സാധിക്കുന്നുണ്ട്. പിന്നെ നമ്മള് കേൾക്കുകയും ചെയ്യും വീണ്ടും. പിന്നെ ക്ലാസ്സിൽ വരാണ്ടായ കേൾക്കാണ്ട് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനും പറ്റില്ല. ഇത് സത്യം മാതാജി. കാരണം ഇത് ക്ലാസ് കഴിഞ്ഞാൽ അത് ചാപ്റ്റർ ക്ലോസ് ആയി, നമ്മള് ബാക്കിയുള്ള തിരക്കില്ല. ഇത് ഉത്തരം എഴുതണ്ടേന്ന് വെച്ചിട്ട് പിന്നെയും കേട്ടോണ്ടിരിക്കുകയാണ്. സത്യമാണ് കേട്ടോ. അതുണ്ട്, കാരണം അത് പ്ലസ് പോയിന്റ് ഉണ്ട്. പിന്നെ സമയം നമ്മൾ കുറച്ച് പോകും അതിന് വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, പ്ലസ് പോയിന്റ് ഉണ്ട് നമുക്ക് അതുകൊണ്ട്. അങ്ങനെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇനി അടുത്തത് അതിൽ പറയാനുള്ളത് ഓരോന്നിന്റെ ഇനി ഓരോ പോയിന്റ് എടുത്ത് പറയുകയാണെങ്കിൽ അതില്. അപ്പൊ നമ്മൾ ആദ്യത്തെ പറയുന്നത് ക്ലേശാഗ്നി. ഒന്നാമത്തെ പോയിന്റ് ക്ലേശാഗ്നി. ക്ലേശാഗ്നിയെ കുറിച്ചാണ് ആദ്യം പറഞ്ഞത്. ഭൗതികമായ ദുഃഖത്തിൽ നിന്നുള്ള മോചനം, അതാണ് ആദ്യത്തെ പറയുന്നത്. നമുക്ക് ക്ലേശങ്ങൾ ഉണ്ടാകാനായിട്ട് എന്താ കാരണം? നമുക്ക് ക്ലേശങ്ങൾ വരുന്നത് എന്തുകൊണ്ടായിരിക്കും? ആഗ്രഹങ്ങൾ കൊണ്ട്. ഈ ആഗ്രഹങ്ങൾ എന്തുകൊണ്ട് ഉണ്ടാവണം നമുക്ക്? ശരിയാ, പറഞ്ഞത് ശരിയാണ് നിങ്ങള്. ആഗ്രഹങ്ങൾ ക്ലേശാഗ്നി. ക്ലേശാഗ്നി എന്ന് വെച്ചാല് നമ്മൾ പറയുന്നത് ആഗ്രഹങ്ങളാണ്. നമ്മൾ പറഞ്ഞത് നമുക്ക് ക്ലേശങ്ങൾ നമ്മള് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകും. ഈ ആഗ്രഹങ്ങൾക്ക് കാരണം നമ്മുടെ അവിദ്യയാണ് കാരണം. എന്തുകൊണ്ടാണ് നമുക്ക് ഇതൊക്കെ ഉണ്ടാകുന്നത്? അവിദ്യ ഉണ്ടാകുമ്പോ നമുക്ക് എന്ത് വരും? അവിടെ ആഗ്രഹങ്ങൾ വരും. അവിദ്യ ഉണ്ടാകും. നമുക്ക് ശരിയായിട്ടുള്ള അറിവില്ലാത്തത് കൊണ്ടാണ് നമുക്ക് എന്ത് വരുന്നത്? അവിദ്യ കാരണം കൊണ്ട് നമുക്കപ്പ ആഗ്രഹങ്ങൾ വരും. ആഗ്രഹങ്ങൾ വരുമ്പോ നമുക്ക് എന്തുണ്ടാവും? നമ്മൾ ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ചിലപ്പോ നമ്മൾ പാപങ്ങൾ ചെയ്യേണ്ടി വരും അല്ലെ? നമ്മൾ ആഗ്രഹങ്ങൾ ചിലപ്പോ അങ്ങനത്തെ ആഗ്രഹങ്ങളായിരിക്കും. അപ്പൊ അത് നടത്താൻ വേണ്ടി പാപങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഉണ്ടാവും? ക്ലേശം ഉണ്ടാവും. നമുക്ക് അവിദ്യ കൊണ്ട് നമുക്ക് എന്ത് വരും? ആഗ്രഹങ്ങൾ ഉണ്ടാകും. ഈ ആഗ്രഹങ്ങൾ കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? പാപം ചെയ്യേണ്ടതായിട്ട് വരും. പാപം ചെയ്യുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? ക്ലേശങ്ങൾ സംഭവിക്കും. നമ്മളെ അജ്ഞാനമാണ് നമുക്ക് എന്തിന് കാരണം? ഈ ക്ലേശത്തിന് കാരണം നമുക്ക് എന്താണ്? അജ്ഞാനമാണ് എല്ലാത്തിനും കാരണം. എല്ലാ തരത്തിലുള്ള ദുഃഖത്തിനും കാരണമായിട്ട് മാറുന്നപ്പോ എന്താണ്? നമ്മുടെ അജ്ഞാനമാണ് കാരണം. ഈ അജ്ഞാനം കാരണം കൊണ്ട് ക്ലേശങ്ങൾ ഉണ്ടാകുമ്പോ അജ്ഞാനം കാരണം കൊണ്ട് അപ്പൊ ആഗ്രഹങ്ങൾ ഉണ്ടാകും. നടക്കാതെ വരുമ്പോ ക്ലേശങ്ങൾ ഉണ്ടാകും. അപ്പൊ നമ്മൾ പാപം ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ ഈ പാപം എന്ന് പറയുമ്പോൾ ഈ പാപത്തിന് 2 തരത്തില് നമുക്ക് എന്ത് പറയാം? പ്രതികരണങ്ങൾ ഉണ്ടാകും. ഒന്ന് പാകമായിട്ടുള്ളതും ഉണ്ടാവും, പാകമാകാത്തതും ഉണ്ടാവും. പാപം 2 തരത്തിലുണ്ടാവും നമുക്ക്. ഒന്ന് പാകമായിട്ടുള്ളതും, അതായത് ഫലം വന്നതും ഫലം വരാത്തതും. പാകമായതും ഉണ്ടാവും, പാകമാകാത്തതും ഉണ്ടാവും. പാകമായെന്ന് വെച്ചാൽ എന്താണ്? അത് ഫുള്ള് പാകമായി. പാകമാകാത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതുവരെ ആയിട്ടില്ല. അതാണ് 2 തരത്തിലുള്ള പാപത്തിന്റെ 2 പ്രതികരണങ്ങൾ എന്ന് പറയുന്നത്. 2 തരത്തിൽ. ഒന്ന് പാകമായതും, രണ്ടാമത്തത് പാകമാകാത്തതും. പാകമായതെന്ന് വെച്ചാല് അതിന് 2 പേര് പറയും. പ്രാരാബ്ധം, അപ്രാരാബ്ധം എന്ന് പറയും. അതായത് നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണ്? പാകമായിട്ടുള്ളത്. നമ്മളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാ. ഇനി നമ്മൾ ചെയ്ത പാപങ്ങൾ കുറെ എന്തായിട്ട് കിടക്കുന്നുണ്ട്? പാകമാവാതെ അവിടെ കിടക്കുന്നുണ്ട്.
അതിന് പാകമായിട്ട് വരുമ്പോ നമ്മൾ അതിന് നമുക്ക് എന്ത് വേണ്ടി വരും, നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇത് ചിലത് നമുക്ക് അതിന്റെ ഫലം കിട്ടിക്കഴിഞ്ഞു, ഇനി ചിലത് കിട്ടാനുണ്ട്. നമ്മൾ ചെയ്യുന്ന പാപങ്ങളെ രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് പാകമായിട്ടുള്ളതും ഒന്ന് പാകമാവാത്തതും. പാകമായതിനെയാണ് ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്നത്. ഇനി നമ്മൾ ഈ ചെയ്തതിൽ പാകമാവാതെ കിടക്കുന്നുണ്ടാവും, അത് ഇനി അത് മുളച്ച് കായായിട്ട് പൂവായിട്ട് വരും നമുക്ക് അനുഭവിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഇനി എന്ത് വരാനുള്ളത്, പാകമാവാതെ കിടക്കുന്നത്. അതിനെ നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാൻ പറ്റും? അതിന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കൊന്നും ചെയ്യാനില്ല, അത് അനുഭവിച്ചു കഴിഞ്ഞു. പക്ഷെ ഇനി അവിടെ കിടക്കുന്നുണ്ടല്ലോ വിത്തായിട്ട്, അല്ലെങ്കിൽ അത് മുളയ്ക്കാനായിട്ട് കിടക്കുന്നത്, അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എരിച്ചു കളയാൻ പറ്റും. അതാണ് നമുക്ക് ഈ നാമജപം കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. മനസ്സിലാവണ്ടേ പറഞ്ഞത്? അതായത് നമ്മള് പറഞ്ഞു പാപം കർമ്മം എന്താ പറയാ, അജ്ഞാനം കാരണം കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമുക്ക് പാപം ചെയ്യുന്നത്, കർമ്മം ചെയ്യുന്നത്. ആഗ്രഹങ്ങൾ ഉണ്ടാകും, ആഗ്രഹങ്ങൾ ചെയ്യാൻ വേണ്ടി പാപം ചെയ്യും. ഈ പാപം രണ്ട് തരത്തില്, പാപത്തിന്റെ പ്രതികരണങ്ങൾ രണ്ട് തരത്തിലുണ്ടാകും. ഒന്ന് പാകമായത്, ഒന്ന് പാകമാകാത്തത്, അല്ലെങ്കിൽ അപ്രാരാബ്ദം, പ്രാരാബ്ദം എന്ന് പറയുന്നതിന്. അപ്രാരാബ്ദം എന്ന് വെച്ചാല് പാകമാകാത്തതും, പ്രാരാബ്ദം എന്ന് വെച്ചാല് പാകമായതും. അപ്പൊ ഇതില് പാകമാകാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഇതുവരെ അതിന്റെ ഫലം നമ്മൾ അനുഭവിച്ചിട്ടില്ല. നമ്മൾ ചെയ്ത കർമ്മത്തില് പാകമായതിന്റെ ഫലമാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പാകമാകാത്തതിന്റെ നമ്മൾ അനുഭവിച്ചിട്ടില്ല, അത് നമുക്ക് നാളെ അനുഭവിക്കാനുള്ളതാണ്. അത് അവിടെ കെടുക്കാണത്, അത് വിത്തായിട്ട് അവിടെ കെടുക്കാണ് നമ്മുടെ ഉള്ളിലെ, നമ്മൾ അവിടെ ഇരിക്കുകയാണ് ആ വിത്ത്. ഇനി അത് തന്നെത്താനത് മുളച്ചു വരുമ്പോ നമ്മൾ എന്താണ്, അത് പാകമായിട്ട് വരുമ്പോ നമ്മൾ അതും അനുഭവിക്കണം സാധാരണ രീതിയിൽ. പക്ഷെ ഇപ്പൊ നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോ എന്താണത്, അതിനെ നമുക്ക് എരിച്ചു കളയാനായിട്ട് നമുക്ക് സാധിക്കും. നാമജപത്തിലൂടെ നമുക്ക് അതിനെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അപ്പൊ മനസ്സിലായോ? അപ്പൊ നമ്മളെ ദുഃഖത്തിന്റെ ഒന്നാമത്തെ പറഞ്ഞത് അതാണല്ലേ, ക്ലേശാഗ്നി. നമ്മള് ഭക്തിയുടെ സേവനം എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചനം നൽകുന്നു എന്ന് പറഞ്ഞതിന്റെ മെയിൻ ആയിട്ടുള്ള പോയിന്റ് എന്താണ്? കാരണം ദുഃഖത്തിന്റെ കാരണം നമുക്ക് എന്താണ്, അജ്ഞതയാണ് നമ്മുടെ കാരണം. അജ്ഞത കൊണ്ട് നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാകും, അത് നമ്മൾ പാപം ചെയ്യും. പാപം ചെയ്യുമ്പോ നമുക്ക് എന്ത് വരും, ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് ഒന്നിനൊന്നൊന്നും ബന്ധപ്പെട്ടിരിക്കുകയാണ്, അപ്പൊ അനുഭവിക്കേണ്ടത്. അപ്പൊ നമുക്ക് ഈ പാപങ്ങള് ഇല്ലാതാക്കാനായിട്ട് നമുക്ക് എങ്ങനെ സാധിക്കുക? നമുക്ക് ഒന്നുകിൽ നമ്മൾ ആഗ്രഹങ്ങൾ ഇല്ലാതാവണം, അജ്ഞത ഇല്ലാതാകണം, എന്നാലേ നമുക്ക് മാറ്റുള്ളൂ. ഇനി അഥവാ നമ്മൾ ചെയ്ത പാപങ്ങള് അനുഭവിക്കാനുള്ളത് നമുക്ക് എന്ത് വേണം? ഈ നാമജപത്തിലൂടെ, ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതിനെ നശിപ്പിച്ച് കളയാനായിട്ട് നമുക്ക് സാധിക്കും, എരിച്ചു കളയാനായിട്ട് നമുക്ക് സാധിക്കും. അത്രയും മനസ്സിലായോ? മനസ്സിലായി. ഹരേ കൃഷ്ണ. അധ്യായം 1, പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ. ശ്രീ രാധാ ഗോവിന്ദക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. അപ്പൊ നമ്മൾ ഇന്നലെ പഠിച്ച ആ പോയിന്റ് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോവാം. അപ്പൊ നമ്മള് ഫസ്റ്റ് നമ്മൾ പറഞ്ഞു ക്ലേശാഗ്നി, ഭക്തിയുത സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ. എന്തൊക്കെയാണ് ഭക്തിയുത സേവനം ചെയ്യുന്നോണ്ടുള്ള ഗുണങ്ങള്? ഒന്ന്, നമ്മുടെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചനം നൽകുന്നതാണത്. പിന്നെ അതുപോലെ തന്നെ എല്ലാ മംഗളങ്ങളും പ്രദാനം ചെയ്യുന്നതാണ്. പിന്നെ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല, മോക്ഷ ലഘുക്തകൃ സുദുർലഭ, വളരെ വിരളമായിട്ട് മാത്രം ലഭിക്കുന്ന ഒന്നാണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് സാന്ദ്രാനന്ദ വിശേഷാത്മ, അതീന്ദ്രിയമായ ആനന്ദത്തിൽ എത്തിക്കുന്നു. ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് എന്ത്, ശുദ്ധമായ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ അതുവരെയാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഇതില് ഈ ആദ്യത്തെ ക്ലേശാഗ്നി ശുഭത, നമ്മള് ഇത് രണ്ടും ഏത് ഭക്തിയാ വരുന്നത്? സാധന ഭക്തിയാ വരുന്നത്. ആദ്യത്തെ രണ്ടെണ്ണം ക്ലേശാഗ്നി എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്നും മോചനം നൽകുന്നു, എല്ലാ മംഗളങ്ങളും നൽകുന്നു. അതായത് നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് എന്ത്, ഈ പറഞ്ഞ ക്ലേശാഗ്നി ശുഭത. ക്ലേശാഗ്നി ശുഭത എന്ന് പറയുന്നത് നമ്മളെ
സാധനാ ഭക്തിയിലാണ് അത് വരുന്നത്. ഈ ആദ്യത്തെ രണ്ടെണ്ണം ക്ലേശാഗ്നി ശുഭദ സാധനാ ഭക്തിയിലാണ് വരുന്നത്. കാരണം നമുക്കത് ഇത് ചെയ്യുമ്പോ തന്നെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന കാര്യമാണ് എന്ത്, ഈ ക്ലേശാഗ്നി ശുഭദ. അതായത് ക്ലേശാഗ്നി വെച്ചാൽ നമ്മളെ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമ്മൾ അത് ഏതിലെ വരുന്ന സാധനാ ഭക്തിയിലാണ് വരുന്നത്. ഇത് രണ്ടെണ്ണം ക്ലേശാഗ്നി ശുഭതി. അടുത്തത് രണ്ടെണ്ണം മോക്ഷ ലഘുക്തകൃ സുതൂർലഭ ഭാവഭക്തിയിലാണ് വരുന്നത്. അടുത്തത് രണ്ടും എന്തിനാ വരുന്നത്, നമ്മളെ ഭാവഭക്തിയിൽ. അതായത് മോക്ഷ ലഘുത മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല, വളരെ വിരളമായിട്ട് മാത്രമാണ് ലഭിക്കുന്നത്. അത് രണ്ടും ഭാവഭക്തിയില്. അപ്പൊ അത് രണ്ടുമല്ല ഈ 4 എണ്ണം വരും. അപ്പൊ ഭാവഭക്തിയിൽ എത്തുമ്പോ നമുക്ക് എന്താണ്, ക്ലേശാഗ്നി ശുഭത മോക്ഷ ലഘുക്തക സുദുർലഭ, ഇത് 4 നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞിട്ട് അടുത്തതിൽ വരുമ്പോൾ, അതായത് സാന്ദ്രാനന്ദ വിശേഷാത്മ ശ്രീകൃഷ്ണ ആകർഷണി, അത് രണ്ടും എന്താണ്, പ്രേമഭക്തിയാണ് വരുന്നത്. അപ്പൊ പ്രേമഭക്തിയിലാവുമ്പോ ഈ 6 കാര്യങ്ങളും നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ക്ലേശങ്ങൾ ഉണ്ടാവില്ല, പിന്നെ ശുഭത, പിന്നെ മോക്ഷലഘുക്തകർ സുദുർലഭ, സാന്ദ്രാനന്ദ വിശേഷാത്മ ശ്രീകൃഷ്ണ ആകർഷണി, ഇത് 6 നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. ആദ്യത്തെ 2 എണ്ണത്തിൽ നമുക്ക് സാധന ഭക്തി മാത്രമേ കിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുമ്പോ ഭാവഭക്തിയും കൂടി വരും 4 എണ്ണം. 6 എണ്ണം വരുമ്പോ നമ്മൾ ഏത് വരും, പ്രേമഭക്തിയിലേക്ക് വരും. അപ്പൊ നമ്മൾ ഇതില് ഒന്നാമത്തെ പോയിന്റ് നമ്മൾ ഇനി അടുത്തേക്ക് കടക്കുന്നത് ക്ലേശാഗ്നി എന്ന് വെച്ചാല് ശുദ്ധമായ ഭക്തി സേവനം, എല്ലാ തരത്തിലുള്ള ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങളിൽ നിന്ന് മോചനം വരുന്നതാണ് എന്ത്, ശുദ്ധമായ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കാൻ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു. അങ്ങനെ ശരണം പ്രാപിക്കുന്നവരെ സർവ്വ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുമെന്നും പറയുന്നു. അപ്പൊ എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാനെ ശരണം പ്രാപിക്കാനാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാ തരത്തിലുള്ള പാപങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ചെയ്യുന്ന പാപങ്ങളും മുൻ ജന്മങ്ങളിൽ ചെയ്ത പാപങ്ങളും ദുഃഖത്തിന് കാരണമായി തീരുന്നു. അപ്പൊ നമ്മള് ചെയ്ത പാപങ്ങൾ, ഒരു സെക്കൻഡ്, ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അപ്പപ്പോ ചെയ്യുന്ന പാപങ്ങളും മുൻ ജന്മങ്ങളിൽ ചെയ്ത പാപങ്ങളും നമ്മൾ എന്തിനു കാരണമായിട്ട് മാറും, ദുഃഖത്തിന് കാരണമായിട്ട് മാറും. അപ്പൊ നമ്മള് ഇപ്പൊ ചെയ്യുന്ന പാപങ്ങൾ ഉണ്ടാവും, മുൻ ജന്മങ്ങളിൽ ചെയ്ത പാപങ്ങൾ ഉണ്ടാവും, അതൊക്കെ നമ്മള് ദുഃഖത്തിന് കാരണമായി മാറും. അപ്പൊ ഈ ദുഃഖത്തിന് കാരണമാകുന്നത് എന്താണ്, അജ്ഞതയാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള പാപകർമ്മങ്ങൾക്കും കാരണം. എന്താണ്, നമ്മുടെ അജ്ഞതയാണ് ഇതിനെല്ലാത്തിനും കാരണം. പക്ഷേ അജ്ഞത കുറ്റവിമോചനത്തിനു കാരണമായി അംഗീകരിക്കപ്പെടുന്നില്ല. അപ്പൊ നമുക്ക് ഈ അജ്ഞത എന്ന് പറയുന്നത് ഒരിക്കലും എന്തല്ല, കുറ്റത്തിന് ഒഴിവാക്കാനുള്ള ഒരു കാരണമല്ല എന്ത്, അജ്ഞത എന്ന് പറയുന്നത്. പാപകർമ്മങ്ങളുടെ ഫലം നമ്മൾ അനുഭവിച്ചു തന്നെ തീരണം. അപ്പൊ നമ്മൾ അജ്ഞതയാണ് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യിക്കുന്നത്, പാപകർമ്മങ്ങൾ ചെയ്യിക്കുന്നത്. അപ്പൊ അജ്ഞത കാരണം കൊണ്ട് നമുക്ക് ഒരിക്കലും എന്ത് പറയാൻ പറ്റില്ല, ആ പാപത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയാൻ സാധിക്കില്ല. ആ പാപത്തിന്റെ ഫലം നമ്മൾ അനുഭവിച്ചു തന്നെ തീരണം. അപ്പൊ നമ്മള് ഈ ജന്മത്തിലും ചെയ്തതുണ്ടാവും, ജന്മങ്ങളിൽ ചെയ്തതുണ്ടാവും. എന്തായാലും നമ്മൾ എന്ത് ചെയ്യണം, ആ ചെയ്ത പാപത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കണം. അജ്ഞത കൊണ്ടാണെന്ന് പറഞ്ഞാലും അജ്ഞത ഒരിക്കലും എന്തല്ല, നമ്മൾ ആ കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു കാര്യമല്ല അജ്ഞത. ആ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കുക തന്നെ വേണം. ഈ 2 തരത്തില് പാപകർമ്മങ്ങള് 2 തരത്തില് നമുക്ക് പറയാം. ഒന്ന് പാകമായതും ഒന്ന് പാകമാകാത്തതും. പാകമായിട്ടുള്ള കർമ്മങ്ങളുണ്ട്, പാകമാകാത്ത ഫലങ്ങൾ. 2 തരത്തിലുള്ള ഫലം, പാകമായതും പാകമാകാത്തതും. പാകമായത് എന്ന് പറഞ്ഞാൽ എന്താണ്, അത് നമ്മള് ഇതിന്റെ ഫലം നമുക്ക് വന്നിട്ടില്ല. പാകമായത് എന്ന് വെച്ചാല് ഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് എന്ത്, പാകമായത്. പാകമാകാത്തെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ്, നമ്മൾ ഇതിന്റെ ഫലം നമ്മൾ അനുഭവിച്ചിട്ടില്ല, അത് അനുഭവിക്കാൻ ഇരിക്കുന്നതാണ് എന്ത്, പാകമാകാത്തത് എന്ന് പറയുന്നത്.
ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 14-ാം അധ്യായം 19-ാം ശ്ലോകത്തിൽ ഉദ്ധവർക്ക് നൽകുന്ന ഉപദേശത്തിലാണ് ഭഗവാൻ കൃഷ്ണൻ ഇത് പറയുന്നത്. പ്രിയപ്പെട്ട ഉദ്ധവരെ, എത്ര വേണമെങ്കിലും ഇന്ധനത്തെ നിമിഷം കൊണ്ട് എരിച്ചു കളയാൻ കഴിവുള്ള കത്തി ജ്വലിക്കുന്ന അഗ്നിക്ക് തുല്യമാണ് എനിക്കായി ചെയ്യുന്ന ഭക്തിയുടെ സേവനം. അപ്പൊ ഉദ്ധവർക്ക് ഭഗവാൻ നൽകുന്ന ഉപദേശത്തിൽ പറയുന്നതാണ്, എന്താണ് പറയുന്നത്? എത്ര വേണമെങ്കിലും ഇന്ധനത്തെ നിമിഷം കൊണ്ട് എരിച്ചു കളയാൻ കഴിവുള്ള കത്തി ജ്വലിക്കുന്ന അഗ്നിക്ക് തുല്യമാണെന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ അത്രയും വിശേഷപ്പെട്ടതാണ് ഭക്തിയുടെ സേവനം. ഭക്തിയുടെ സേവനം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കാണ്? നമ്മുടെ ഇത്തരത്തിലുള്ള പാപകർമ്മങ്ങളെ ഇല്ലാതാക്കാനായിട്ട്, അഗ്നിക്ക് തുല്യം എരിച്ചു കളയാനായിട്ട്, അഗ്നി കൊണ്ട് കത്തിജ്വലിക്കുന്ന അഗ്നിക്ക് തുല്യമാണെന്നാ പറഞ്ഞത്. അത് അപ്പൊ എന്ത് സാധിക്കും? നമ്മുടെ ഇതിനെ ഇല്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഭക്തിയുടെ സേവനം കൊണ്ട് സാധിക്കും. മാത്രമല്ല, ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം 33-ാം അധ്യായം 6-ാമത്തെ ശ്ലോകത്തില് ദേവഹൂതി തന്റെ പുത്രനായിട്ടുള്ള കപിലദേവനോട് പറയുന്ന ഭാഗം ഉദ്ധരിച്ചുകൊണ്ട് പറയാണ്, പ്രഭോ, 9 തരം ഭക്തിയുടെ സേവനമുണ്ട്. ഏതൊക്കെയാണ്? ശ്രവണവും കീർത്തനവുമാണ് തുടക്കം. പിന്നെ ശ്രവണം, കീർത്തനം, പാദസേവനം. ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അങ്ങയുടെ ലീലകളെ കുറിച്ച് കേൾക്കുകയോ അങ്ങയെ കീർത്തിക്കുകയോ പ്രണമിക്കുകയോ ധ്യാനിക്കുകയോ തുടങ്ങി ഈ 9-ൽ ഏതെങ്കിലും ഒരു രീതിയിൽ ഭക്തി സേവനം നടത്തിയാൽ പട്ടിയെ തിന്നുന്ന നീചമായ ചണ്ടാള വർഗത്തിൽ ജനിച്ചവൻ പോലും യാഗാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ യോഗ്യനായി തീരുന്നു. അപ്പോ അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? ഈ ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞത്. ഒരു ചണ്ടാള വർഗത്തിൽ ജനിച്ചവനെ പോലും യാഗാദി കർമ്മങ്ങൾക്ക് യോഗ്യനാക്കി തീർക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഭക്തിയുടെ സേവനം കൊണ്ട് സാധിക്കും. അതായത് ഭഗവാന് സേവനം ചെയ്യുകയാണെങ്കിൽ ഒരു ചണ്ടാള വർഗത്തിൽ ജനിച്ചവനെ പോലും യാഗാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കാനുള്ള യോഗ്യനായിട്ട് തീർക്കുന്നതാണ് എന്ന് പറയുന്നത്. ദേവഹൂതി കപിലദേവനോട് പറയുന്ന ഒരു ഭാഗം ഉദ്ധരിച്ചുകൊണ്ട് പറയാണ് ഭാഗവതത്തിലെ ഇതിൽ പറഞ്ഞപ്പോ എല്ലാറ്റിനും ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് അത്രയും വിശേഷപ്പെട്ട ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഭക്തിയുടെ സേവനം എങ്ങനെയാണ്? ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് എന്ത്? ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ആ പാപപൂർണമായിട്ടുള്ള നമ്മുടെ ജീവിത ചക്രത്തെ കുറിച്ച് പറയാണ്. നമ്മൾ പറഞ്ഞു, നമ്മൾ പാപം ചെയ്യാൻ കാരണം എന്തുകൊണ്ടാണ്? നമ്മുടെ അജ്ഞതയാണെന്ന് പറഞ്ഞു, അവിദ്യ. അജ്ഞത കൊണ്ട് നമുക്ക് എന്തുണ്ടാവുന്നു? നമ്മുടെ നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നു, പാപപൂർണമായിട്ടുള്ള ആഗ്രഹങ്ങൾ. അതാണ് ബീജം. അത് നമ്മളെ ബീജമാണത്. അതിന് ബീജം എന്ന് പറയും, ഒരു വിത്താണത്. നമ്മുടെ അവിദ്യ കാരണം കൊണ്ട് ബീജം, പാപപൂർണമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നു. ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പാപം ചെയ്യും. പാപം ചെയ്യുമ്പോ പാപത്തിന്റെ നമ്മൾ 2 തരത്തില് പാപത്തിന്റെ ഫലങ്ങൾ പറഞ്ഞു. ഒന്ന് പാകമായതും പാകമാകാത്തതും. അതാണ് ഞാൻ പറഞ്ഞത് അപ്രാരാബ്ധം, പിന്നെ ഒരെണ്ണം പ്രാരാബ്ധം. 2 പേര് പറഞ്ഞത്. അപ്പൊ പാകമായത് അതായത് പ്രകടിപ്പിക്കാത്ത പ്രതികരണങ്ങൾ. അപ്രാരാബ്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞത്? അത് പാകമാകാത്തതാണ്. അതിന് ഇതുവരെ നമുക്ക് എന്ത് കിട്ടിയിട്ടില്ല? അതിന്റെ ഫലം നമുക്ക് കിട്ടിയിട്ടില്ല. അതാണ് പാകമാകാത്തത്, അപ്രാരാബ്ധം എന്ന് പറയുന്നത്. പിന്നെ അടുത്തതാണ് ഏത്? പ്രാരാബ്ധം. പ്രാരാബ്ധം എന്ന് വെച്ചാല് നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പാകമായിട്ടുള്ളതാണ് എന്ത്? പ്രാരാബ്ധം. അപ്പൊ അതിന്റെ ക്ലേശങ്ങൾ ഇപ്പൊ നമ്മള് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. മനസ്സിലായോ ഞാൻ അത്രയും പറഞ്ഞത്? ഹരേ കൃഷ്ണ. മനസ്സിലായി മാം. അപ്പൊ നമ്മളെ അജ്ഞാനം കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? അവിദ്യ കാരണം കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നു. അതാണ് ബീജം. ആ ബീജം നമുക്ക് വരുന്നത്, ആഗ്രഹങ്ങളാണ് ബീജം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പാപം ചെയ്യും. പാപം ചെയ്യുമ്പോ 2 തരത്തിലുള്ള ഫലങ്ങൾ വരും. ഒന്ന് പ്രാരാബ്ധം, രണ്ടാമത്തത് അപ്രാരാബ്ധം. പ്രാരാബ്ധം എന്ന് പറഞ്ഞാല് നമ്മൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ല, അനുഭവിക്കാനിരിക്കുന്നതാണ്. അപ്രാരാബ്ധം എന്ന് പറഞ്ഞാല് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പാകമായതാണ്. അങ്ങനെ 2 തരം ഉണ്ടാവും. അപ്പൊ പ്രാരാബ്ധം, അപ്രാരാബ്ധം. അപ്പൊ ഈ പ്രാരാബ്ധത്തിന്റെ ക്ലേശങ്ങൾ നമ്മൾ അനുഭവിച്ച് കൊണ്ടിരിക്കുകയാണത്. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അപ്രാരാബ്ധം ഇതുവരെ വന്നിട്ടില്ല, നമുക്കത് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നതാണ്. അതില് പിന്നെ അടുത്തത് വരുന്നത് കൂടം, പാപം ചെയ്യാനുള്ള, അതായത് വിത്തായിട്ട് കിടക്കുക. അപ്പൊ നമ്മൾ ഈ ബീജം എന്ന് പറയുന്നത് ആഗ്രഹങ്ങളാണ് നമ്മളെ ബീജം. ഇനി അതിലെന്തുണ്ടാവും? നമ്മുടെ ഈ കൂടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിത്തായിട്ട് കിടക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഈ പാകമാകാത്തതിനാണ് എന്ത് വരുന്നത്?
വിത്തായിട്ട് കിടക്കുന്നത്. പാകമായത് ഓൾറെഡി നമ്മൾ അനുഭവിച്ച് കഴിഞ്ഞത് അവിടെ കഴിഞ്ഞു. പക്ഷെ ഈ പാകമാകാത്തത് അവിടെ കിടക്കുന്നത് അവിടെ എന്താണ്, വിത്തായിട്ട് കിടക്കുകയാണ്. അത് നാളെ വീണ്ടും അതെന്തായിട്ട് മാറും, ഇതേപോലെ തന്നെ വിത്തായിട്ട് കിടക്കുന്നത് വീണ്ടും നമ്മൾ ബീജമാകും. ബീജമാകുന്ന ചിലത് വീണ്ടും നമ്മൾ അവിടെ ആഗ്രഹങ്ങൾ ഉണ്ടാവും, നമ്മൾ പ്ലാൻ ചെയ്യും, വീണ്ടും നമ്മൾ പാപം ചെയ്യും. അതാണ് അവിടെ നടക്കുന്നത്. അതായത് ഈ സൈക്കിള് നോക്കിയാല് നമുക്ക് ശരിക്കും ഒരു പാകമായതുണ്ടല്ലോ, പ്രത്യക്ഷത്തിൽ നമ്മൾ അനുഭവിച്ച് കഴിയുന്നത്. ഈ പ്രാരാബ്ദവും ഈ ക്ലേശങ്ങളും നമ്മൾ അനുഭവിച്ച് കഴിയുന്നതാണ്. ഈ ഇവിടെ പറയുന്ന ഒരെണ്ണം ഉണ്ടല്ലോ, പ്രാരാബ്ദവും ക്ലേശങ്ങളും. അതെന്ന് വെച്ചാൽ പ്രാരാബ്ദം എന്ന് വെച്ചാൽ എന്താണ് നമ്മൾ പറഞ്ഞത്, പ്രാരാബ്ദം എന്ന് വെച്ചാല് പാകമായതാണല്ലോ, ഫലം കിട്ടിയതാണ് നമുക്ക്. അപ്പൊ അതവിടെ കഴിഞ്ഞു, ഫലം കിട്ടി, നമ്മളത് അനുഭവിച്ചു. ബാക്കിയുള്ളത് എന്താണ്, ഫലം കിട്ടാതെ കിടക്കുന്നത്, അത് ഇനി നമുക്ക് അനുഭവിക്കാനുള്ളതാണ്. അതാണ് ഈ സൈക്കിള് വരുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായി. അതായത് നമ്മള് പാകമാകാനുള്ളതിന്, അതായത് അനുഭവിക്കാത്തത്, ഫലം അനുഭവിക്കാത്തതിന്റെ ഫലം അനുഭവിക്കണം നമുക്ക്. അപ്പൊ അതാണ് ഇനി ബാക്കി വരുന്നത്. അപ്പൊ അത് ബീജമായിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ ബീജമായിട്ടുണ്ടാകും. എന്നിട്ട് നമ്മൾ ആ ആഗ്രഹങ്ങൾ വെച്ചിട്ട് നമ്മൾ പാപം ചെയ്യും. പാപം ചെയ്യുമ്പോൾ അതിന്റെ കർമ്മം ഫലം രണ്ടു തരത്തില്, പ്രാരാബ്ദം അപ്രാരാബ്ദം. പ്രാരാബ്ദം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, അപ്പൊ അതിന്റെ ക്ലേശങ്ങൾ നമ്മൾ അനുഭവിക്കുന്നത് അവിടെ കഴിഞ്ഞു. അപ്രാരാബ്ദം എന്ന് പറഞ്ഞത് അത് ഇതുവരെ നമ്മൾ അനുഭവിച്ചിട്ടില്ല, അതവിടെ ഇരിക്കുകയാണ്. അപ്പൊ ഈ അപ്രാരാബ്ദത്തിന് പിന്നെ നമുക്ക് എന്ത് വരും, പിന്നെ പാപം ചെയ്യാനുള്ള മനോഭാവം ഉണ്ടാവും. അതായത് അവിടെ കൂടെന്ന് വെച്ചാണ് വിത്തായിട്ട് കിടക്കുന്നതാണ് അവിടെ ഉണ്ടാവും. അപ്പൊ വീണ്ടും നമുക്ക് അവിടെ എന്തുണ്ട്, ആഗ്രഹങ്ങൾ വരും, പിന്നെ നമ്മൾ പാപം ചെയ്യും, പിന്നെയും അപ്രാരാബ്ദം ഉണ്ടാവും. അതിങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മുടെ ആഗ്രഹങ്ങൾ ഉണ്ടാവും, അതിന്റെ പ്രതികരണങ്ങൾ ഉണ്ടാവും, പാപം ചെയ്യാൻ മനോഭാവം ഉണ്ടാവും, പിന്നെ നമുക്ക് വരും, പാപം ചെയ്യും. അപ്പൊ പാകമായത് വരും, പാകമാകാത്തത് വരും. പാകമായത് നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞു, പാകമാകാത്തത് വീണ്ടും അവിടെ ഉണ്ടാവും. വീണ്ടും നമുക്ക് പാപം ചെയ്യാനുള്ള മനോഭാവം ഉണ്ടാവും, ആഗ്രഹങ്ങൾ ഉണ്ടാവും, ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അതിങ്ങനെ സർക്കിൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതിന്റെ കാരണം എല്ലാം എന്താണ്, അജ്ഞതയാണ്. ഇതിന്റെ എല്ലാത്തിനും ബേസിക് കാരണം അജ്ഞാനം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇത് മനസ്സിലായല്ലോ എല്ലാവർക്കും? ജീവിതചക്രം, പാപപൂർണമായിട്ടുള്ള ജീവിതചക്രം. ഇത് ഇങ്ങനെ തന്നെ നിങ്ങൾ ഒന്നുകിൽ വരച്ചു വെക്കുക, എഴുതി വെക്കുക ചെയ്തോളൂ, നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് ഒന്നാമത്തെ ഭൗതിക ദുഃഖത്തിന്റെ മോചനം എന്ന് പറയുന്നതില് നമ്മൾ പറഞ്ഞത്. ഇനി ഇതില് വേറെ, അപ്പൊ നമ്മൾ ഇതില് പാപമായിട്ടുള്ള കർമ്മത്തിന്റെ ഫലങ്ങൾ നമുക്ക് എങ്ങനെയാ മനസ്സിലാക്കാനായിട്ട് സാധിക്കുക? അതായത് നമ്മളിപ്പോ ജന്മത്തിൽ വരുന്ന കഷ്ടപ്പാടുകൾക്ക്, പാപകർമ്മം വെച്ചാൽ മാറാരോഗങ്ങള്, നിരന്തരമായിട്ടുള്ള നിയമവ്യവഹാരങ്ങള്, പിന്നെ ഹീനമായിട്ടുള്ള കുടുംബങ്ങളിൽ ജന്മം എടുക്കുന്നത്, പിന്നെ വിദ്യാവിഹീനത, നമുക്ക് അത്യാവശ്യമായിട്ടുള്ള അറിവ് കിട്ടാത്തത്, പിന്നെ വൈരുദ്ധ്യം, ഇതൊക്കെ എന്താണ്, പാകമായിട്ടുള്ള പാപകർമ്മത്തിന്റെ ഫലങ്ങളാണ്. അപ്പൊ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിച്ചു എന്ന് മനസ്സിലാക്കുന്നതാണ് ഇതൊക്കെ. നമുക്ക് അസുഖങ്ങൾ വരുന്നത്, മാറാരോഗങ്ങൾ വരുന്നത്, പിന്നെ നിരന്തരമായിട്ടുള്ള നിയമ വ്യവഹാരങ്ങളിൽ വരുന്നത്, പിന്നെ ഹീന കുടുംബങ്ങളിൽ വന്നിട്ട് ജന്മം എടുക്കുന്നത്, വിദ്യാവിഹീനത, അത്യാവശ്യം നമുക്ക് ആ ഒരു വിദ്യ കിട്ടാത്തതൊക്കെ, ഇതൊക്കെ എന്താണ്, പാകമായിട്ടുള്ള കർമ്മത്തിന്റെ ഫലമായിട്ടുള്ളതാണ്. പാകമായിട്ടുള്ള കർമ്മം, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ പാകമായത് അനുഭവിക്കുന്നതാണ് ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. പാകമായത് കർമ്മത്തിന്റെ ഫലങ്ങളാണ്, നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഇതൊക്കെ. പിന്നെ നമ്മൾ 9 തരം ഭക്തിയുടെ സേവനത്തിനെ കുറിച്ച് പറഞ്ഞു. ഒരു ചണ്ടാളനാണെങ്കിൽ പോലും നമ്മൾ പറഞ്ഞു ഈ ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ എന്ത് സാധിക്കും, വേദോക്തങ്ങളായിട്ടുള്ള യാഗാദികളൊക്കെ അനുഷ്ഠിക്കാനായിട്ടുള്ള യോഗ്യതനായിട്ട് മാറുന്നുള്ളത് നമ്മൾ പറഞ്ഞു. പിന്നെ വന്നിട്ട് ഇത് ഇല്ലാതാക്കാനായിട്ട് നമുക്ക് എങ്ങനെ സാധിക്കും, നമുക്ക് ഭക്തിയുടെ സേവനം കൊണ്ട് നമുക്ക് ഇതിനെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ഇനി പാപകർമ്മങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഫലങ്ങൾ എന്ന് പറയുന്നത് ഫലപ്രാപ്തിയിലെത്താത്ത, അതാണ് നമ്മുടെ കൂടം ബീജം എന്ന് പറയുന്നത്. അതായത് പാപത്തിന്റെ 4 ഘട്ടങ്ങൾ പറയുന്നത്, പാപത്തിന്റെ 4 ഘട്ടങ്ങൾ പറയുന്നുണ്ട് പത്മപുരാണത്തില്. അത് പറയുന്നത്, ഒന്ന് ഫലപ്രാപ്തിയിലെത്താത്തത്, വിത്തായിട്ട് കിടക്കുന്നത്, പാകമായി കഴിഞ്ഞത്, മിക്കവാറും പാകമായത്. ഫലപ്രാപ്തിയിലെത്താത്തത് എന്ന് പറയുന്നത് ഫലപ്രാപ്തിയിൽ എത്തിയിട്ടില്ല, അത് ഇതുവരെ
എത്തിയിട്ടില്ല, പാകമായിട്ടില്ലല്ലോ, അത് പാകമാകാത്തത്. അതാണ് നമ്മൾ പറഞ്ഞ അപ്രാരാബ്ദം. രണ്ടാമത്തത് വിത്തായിട്ട് കിടക്കുന്നത്. വിത്തായിട്ട് കിടക്കുന്നതാണ് കൂടം എന്ന് പറയാം അതിനെ. വിത്തായിട്ട് കിടക്കുന്നത് പാകമായി കഴിഞ്ഞെന്ന് വെച്ചാല് അത് ഓൾറെഡി പാകമായി കഴിഞ്ഞു, പിന്നെ മിക്കവാറും പാകമായത്. അതാണ് എന്ന് പറയുന്നത് ഈ 4 തരത്തിലുള്ള പാപകർമ്മം കൊണ്ടുണ്ടാകുന്ന ഫലങ്ങൾ പറയുന്ന 4 എണ്ണം. പിന്നെ ഇതില് പിന്നെയും പറയുന്നുണ്ട്, അജാമിളന്റെ കഥ പറയുന്നുണ്ട്. അജാമിളന്റെ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് ഭക്തിരസേവനത്തിനെ കുറിച്ച് പറയാനായിട്ട്. ഭക്തിരസേവനത്തെ കുറിച്ച് ഇവിടെ അത് പറയുന്നത് ശുകദേവ ഗോസ്വാമി ഈ സന്ദർഭത്തിൽ അജാമിളന്റെ കഥ പറയുന്നത് ശ്രീമദ് ഭാഗവതം 6-ാം സ്കന്ധം 2-ാം അധ്യായം 17-ാമത്തെ ശ്ലോകത്തിൽ ധർമ്മിഷ്ഠനായ ബ്രാഹ്മണനായിട്ടാണ് അജാമിളന്റെ ജീവിതത്തിന്റെ തുടക്കം. പക്ഷെ യൗവനത്തിൽ അദ്ദേഹം ഒരു വേശ്യയായി ബന്ധപ്പെട്ട് പാപിയായി മാറി. എന്നാൽ അയാളുടെ ഹീനമായ ഈ ജീവിതത്തിന്റെ അവസാനം എത്രയേറെ പാപപ്രവൃത്തികൾ കുമിച്ചു കൂട്ടിയിട്ടും നാരായണ കൃഷ്ണ എന്നൊറ്റ വിളി മോക്ഷം പ്രാപിക്കാനായിട്ട് സാധിച്ചു. അതായത് നമ്മൾ ചെയ്ത പാപത്തിന്റെ ഫലം നമുക്ക് എങ്ങനെ മാറ്റാൻ സാധിക്കുകയാണ്? ഭഗവത് നാമജപത്തിലൂടെ സാധിക്കുന്നുള്ളത്. തപസ്, ധർമ്മം, ദാനം തുടങ്ങിയ ഫലങ്ങളെ ചെറുക്കാൻ സഹായിക്കുമെന്ന് ശുകദേവ ഗോസ്വാമി കാണിക്കുന്നുണ്ട്. എന്നാൽ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയ പാപപൂർണമായ അഭിലാഷങ്ങളുടെ വിത്തുകൾ നീക്കിക്കളയാൻ ഇവ കൊണ്ടൊന്നും സഹായകമല്ല. അതാണ് അജാമിളന്റെ കഥ പറയുന്നത്. കൃഷ്ണാവബോധം കൊണ്ട് മാത്രമേ അത്തരത്തിലുള്ള പാപത്തിന്റെ വിത്തുകൾ നശിപ്പിക്കാനുള്ള മഹാമന്ത്രം ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉരുവിടുക മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മള് ഇത്തരത്തിലുള്ള നമ്മുടെ ഉള്ളിലെ മാലിന്യങ്ങൾ ഇല്ലാതാക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോ നമുക്ക് ഇതിൽ പറഞ്ഞത്. അപ്പൊ അജാമിളന്റെ കഥ ഇതിൽ പറയുമ്പോ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള പാപകർമ്മങ്ങൾ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് എന്തുകൊണ്ട് സാധിക്കില്ല? യജ്ഞവും ദാനവും തപസ്സൊന്നും ചെയ്യുന്നോണ്ട് സാധിക്കില്ല. അത് നമുക്ക് എന്തുകൊണ്ടേ സാധിക്കുള്ളൂ? ഭഗവാന്റെ നാമജപത്തിലൂടെയാണ് അത് നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കുന്നതെന്ന് പറയാണ്. പിന്നെ പറയുന്നത് മറ്റൊരു ഉദാഹരണം ഭാഗവതത്തിൽ പറയുന്നത് ആന തടാകത്തിൽ ഇറങ്ങി കുളിച്ചിട്ട് തുടർന്ന് കരയ്ക്ക് കയറി പൊടിവാരി എറിയുന്നതിനെ കുറിച്ച് പറയാണ്. അതായത് കുളിച്ച് കരയിൽ കയറിയിട്ട് വീണ്ടും എന്താണ് പൊടിവാരി ദേഹത്തിലിടുന്ന പോലെയാണ് കൃഷ്ണാവബോധം ഇല്ലാത്തൊരു വ്യക്തി എത്രയൊക്കെ ഈ പറഞ്ഞ പോലെ കർമ്മങ്ങൾ ചെയ്താലും വീണ്ടും എന്ത് തന്നെ ചെയ്യും? തെറ്റുകൾ തന്നെ ചെയ്തു പോകുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ് അവിടെ. അത്രയേ ഉള്ളൂ തന്നെയുള്ള 1-ാമത്തെ പോയിന്റില് പറയുന്നത്. അതാണ് അപ്പൊ ആദ്യത്തെ പറയുന്നത്. അപ്പൊ നമ്മളെ ക്ലേശാഗ്നി എന്ന് പറയുമ്പോ നമുക്കതിൽ മെയിൻ ആയിട്ട് പറഞ്ഞ പോയിന്റ് എന്താണ്? ക്ലേശങ്ങള്, നമ്മളെ ക്ലേശത്തിന് കാരണം ക്ലേശാഗ്നി എന്ന് വെച്ചാൽ ദുഃഖത്തിൽ നിന്ന് മോചനം കിട്ടാന്നുള്ളതാണ് പറയണത്. അപ്പൊ നമ്മളെ ക്ലേശങ്ങൾ നശിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ക്ലേശങ്ങൾക്ക് കാരണം നമ്മൾ എന്ത് പറഞ്ഞു? എന്തുകൊണ്ടാണ് നമുക്ക് ക്ലേശങ്ങൾ വരുന്നത്? അജ്ഞതയാണ് നമ്മുടെ ക്ലേശങ്ങൾക്ക് കാരണം. അപ്പൊ മെയിൻ ആയിട്ട് 1-ാമത്തെ പോയിന്റ് പറഞ്ഞത് ക്ലേശാഗ്നി. ഈ ക്ലേശങ്ങൾക്ക് കാരണം അജ്ഞാനം കൊണ്ടാണ് ക്ലേശങ്ങൾ ഉണ്ടാകുന്നത്, അവിദ്യ കൊണ്ട്. അപ്പൊ ഈ ക്ലേശത്തിന്റെ ഈ അവിദ്യ കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് അവിടെ ആഗ്രഹങ്ങൾ ഉണ്ടാകും. ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പാപം ചെയ്യും. പാപങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ക്ലേശങ്ങൾ ഉണ്ടാകും. അപ്പൊ അതിന്റെ പാപത്തിന്റെ 2 പ്രതികരണങ്ങൾ പറഞ്ഞു നമ്മള്. ഒന്ന് പാകമായതും പിന്നെ പാകമാകാത്തതും. പിന്നെ പാപത്തിന്റെ ഒരു സർക്കിൾ നമ്മൾ കണ്ടല്ലോ. ആദ്യം തന്നെ നമ്മൾ എന്ത് പറഞ്ഞു? അത് പാപമായത് ആഗ്രഹങ്ങൾ പാപപൂർണമായിട്ടുള്ള ആഗ്രഹങ്ങൾ, അത് ബീജം. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് പാപം ചെയ്യും. 2 തരത്തില്, ഒന്ന് പാകമായതും പാകമാകാത്തതും. പാകമായത് അനുഭവിച്ചു, ക്ലേശങ്ങൾ വന്നു. അതെന്തൊക്കെയാണ് അത്തരത്തിലുള്ള ക്ലേശങ്ങൾ നമ്മൾ കണ്ടു? മാറാരോഗം, പിന്നെ നിയമ വ്യവഹാരങ്ങളിലൊക്കെ ഏർപ്പെട്ടു പോകാം, പിന്നെ വന്നിട്ട് ഹീനമായ കുടുംബങ്ങളിൽ ജന്മമെടുക്കുക. അതൊക്കെ നമ്മൾ ചെയ്ത പാകമായിട്ടുള്ള കർമ്മത്തിന്റെ ഫലങ്ങളാണ്. ഈ പാകമാകാത്തത് പിന്നെ നമുക്ക് എന്താണ്? അത് അവിടെ ഇങ്ങനെ വിത്തായിട്ട് കെടുക്കാണ്, വിത്തായിട്ട് കെടുക്കാണ്. അതാണ് കൂടെന്ന് പറഞ്ഞാൽ വിത്തായിട്ട് കെടുക്കാണ്. അപ്പൊ നമുക്ക് വീണ്ടും എന്താണ്? പാപം ചെയ്യാനുള്ള മനോഭാവം ഉണ്ടാവും, ആഗ്രഹങ്ങൾ വരും, പിന്നെ നമ്മൾ പാപം ചെയ്യും. അതിങ്ങനെ സർക്കിൾ ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ 4 തരത്തില് നമ്മൾ പറഞ്ഞു പാപത്തിന്റെ ഘട്ടങ്ങള് 4 പറഞ്ഞു. 4 തരത്തില്. ഒന്ന് അപ്രാരാബ്ധം.
ഫലപ്രാപ്തിയിലെത്താത്തത് അപ്രാരബ്ധം പത്മപുരാണത്തിൽ പറയുന്നതാണ്. പിന്നെ വിത്തായിട്ട് കിടക്കുന്നത്, പാകമായി കഴിഞ്ഞത്, മിക്കവാറും പാകമായത്. അങ്ങനെ 4 പറഞ്ഞു. ഇത്രയാണ് നമ്മൾ എന്തിന് പറയുന്നത്, ഒന്നാമത്തെ പോയിന്റ് ക്ലേശാഗ്നിയില് പറയുന്നത്. പിന്നെ രണ്ടാമത്തതാണ് ശുഭത. ശുഭത എന്ന് വെച്ചാല് എല്ലാ മംഗളങ്ങളും നൽകുന്നതാണ് എന്ത്, ശുഭത എന്ന് പറയുന്നത്. എല്ലാ മംഗളങ്ങളും നൽകുന്നതാണ് ശുഭത. യഥാർത്ഥ മംഗളം ലോകമെമ്പാടുമുള്ള മുഴുവൻ ജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങളാണ്. അപ്പൊ ശരിയായ മംഗളം എന്ന് പറയുന്നത് എന്താണ്, എല്ലാ ഒരു മിനിറ്റ്, ഇതിലൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അപ്രാരാബ്ധത്തിന്റെ പറയുമ്പോൾ ഭഗവത്ഗീത 9-ാമത്തതിൽ, അതൊരു ശ്ലോകത്തിന്റെ ബേസിൽ പറയുന്നതാണിത്. ഭഗവത്ഗീത ഭാവാർത്ഥ 9-ാമത്തെ അധ്യായത്തിലെ 2-ാമത്തെ ശ്ലോകത്തില്, 9-ാമത്തെ അധ്യായത്തിലെ 2-ാമത്തെ ശ്ലോകം. രണ്ടാമത്തെ ശ്ലോകത്തില് നമ്മൾ ഈ പറഞ്ഞ പോയിന്റ് ഉണ്ടല്ലോ, പാപത്തിന്റെ 4 ഘട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ അതൊരു ശ്ലോകമാണ് ശരിക്കും. അതിവിടെ പറയുന്നത് അപ്രാരബ്ധ ഫലം പാപം കൂടം ബീജം ഫലോന്മുഖം ക്രമേണൈവ പ്രലീയത്തെ വിഷ്ണു ഭക്തിരതാത്മനം എന്ന് പറയുന്നത് ആ ശ്ലോകമാണത്. ഇതില് പത്മപുരാണത്തില് പറയുന്നതാണത്. അതാണ് ഈ പറഞ്ഞ നമ്മള് ഈ പാപത്തിന്റെ 4 ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. ഭഗവത്ഗീതയിലെ 9-ാമത്തെ ശ്ലോകത്തില് ഭാവാർത്ഥത്തില് 470-ാമത്തെ പേജിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ ആ ശ്ലോകം. അപ്രാരാബ്ധ ഫലം പാപം കൂടം ബീജം ഫലോന്മുഖം ക്രമേണൈവ പ്രലീയേത വിഷ്ണു ഭക്തിരതാത്മനാം. അത് വായിച്ചോളൂ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് നിങ്ങൾക്ക് ക്ലിയർ ആവും. നോട്ട് ചെയ്തോളൂ, പോയിന്റ് നോട്ട് ചെയ്തോളൂ ഇന്ന ശ്ലോകത്തില്. അപ്പൊ ഇവിടെ യഥാർത്ഥ മംഗളം, ഇനി അടുത്തത് ശുഭത, എല്ലാ മംഗളങ്ങളും നൽകുന്നതാണ്. ഇവിടെ യഥാർത്ഥ മംഗളം എന്ന് പറയുന്നത് ലോകമെമ്പാടുമുള്ള മുഴുവൻ ജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങളാണ് എന്തിൽ പറയുന്നത്, എല്ലാ മംഗളം എന്ന് പറയുന്നത്. പരിമിതമായ ദേശീയ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുടെ സഹജമായ പോരായ്മ മൂലം സർവ ലൗകിക അടിസ്ഥാനത്തിലുള്ള ഇത്തരം വമ്പിച്ച ക്ഷേമ പ്രവർത്തനങ്ങൾ പ്രായോഗികമല്ലാതായി. മനുഷ്യവർഗത്തിനൊട്ടാകെ ഏറ്റവും മഹത്തായ നേട്ടങ്ങൾ ഉണ്ടാക്കത്തക്ക രീതിയിൽ അത്ര മഹനീയമാണ് കൃഷ്ണാവബോധ പ്രസ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞു, ക്ലേശാഗ്നി കഴിഞ്ഞാല് ശുഭത, എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്, സർവമംഗളകരമായിട്ടുള്ളതാണെന്ന് പറഞ്ഞത്. അപ്പൊ യഥാർത്ഥ മംഗളം എന്ന് പറഞ്ഞാൽ എന്താണ്, എല്ലാ ജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനമാണ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, യഥാർത്ഥത്തിലുള്ള മംഗളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരിമിതമായിട്ടുള്ള ദേശീയ അടിസ്ഥാനത്തിലുള്ള സർവ്വ പ്രവർത്തനങ്ങളുടെയും സഹജമായിട്ടുള്ള പോരായ്മ മൂലം സർവ്വ ലൗകിക അടിസ്ഥാനത്തിലുള്ള ഇത്തരം വമ്പിച്ച ക്ഷേമ പ്രവർത്തനങ്ങളൊന്നും പ്രായോഗികമല്ലാതായിട്ടായി. ഇപ്പൊ സർവ്വജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. എല്ലാം പ്രായോഗികമായിട്ട് ചെയ്യാൻ പറ്റില്ല. മനുഷ്യവർഗത്തിനൊട്ടാകെ ഏറ്റവും മഹത്തായ നേട്ടങ്ങൾ ഉണ്ടാക്കത്തക്ക വിധം ഏറ്റവും മഹനീയമായിട്ടുള്ളതാണ് എന്ത്, കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. എല്ലാവർക്കും, ഈ ലോകത്തെ മുഴുവനും എല്ലാവരെയും ആകർഷിക്കാനും എല്ലാവർക്കും ഒരു ആനന്ദം അനുഭവിക്കാനും സാധിക്കുന്നതാണ് എന്ത്, കൃഷ്ണാവബോധത്തിലൂടെ സാധിക്കുന്നത്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സേവനമാണ് എന്ത്, കൃഷ്ണാവബോധത്തില് ഉള്ളത്. എല്ലാവർക്കും സന്തോഷം നൽകാൻ സാധിക്കുന്നതാണ് എന്ത്, കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 18-ാം അധ്യായം 12-ാം ശ്ലോകത്തിൽ പറയുന്നത്, മഹാരാജൻ കൃഷ്ണനിൽ ഉറച്ച ഭക്തിയുള്ളവരും ഇല്ലാത്തവരുമായവർക്ക് ദേവന്മാരുടെ എല്ലാ സദ്ഗുണങ്ങളും നേടാൻ കഴിയും. ഭക്തന്റെ പ്രോന്നതമായ കൃഷ്ണാവബോധം മൂലം ദേവന്മാർക്ക് പോലും അയാളുടെ കൂടെ കഴിഞ്ഞുകൂടാൻ ആഗ്രഹിക്കും. അയാളുടെ ശരീരത്തിൽ ദേവന്മാരുടെ ഗുണങ്ങൾ ഉണ്ടാകുന്നു എന്നതിന്റെ തെളിവാണിത്. അപ്പൊ നമ്മള് ഈ രണ്ടാമത്തെ പോയിന്റ് ശുഭത എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ എന്താണ് പറഞ്ഞത്, ദേവന്മാരുടെ ഗുണങ്ങൾ പോലും നമുക്ക് കിട്ടുന്ന പറഞ്ഞത്. ശുഭത എന്ന് വെച്ചാല്
എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ് നമ്മൾ പറഞ്ഞു അല്ലെ. എല്ലാ എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. അപ്പോ ഈ കൃഷ്ണാവബോധത്തിൽ ഉറച്ച ഭക്തിയുള്ളവര്, നമുക്കിതൊക്കെ പറഞ്ഞ തന്നെ ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷ ഗുണങ്ങളാണ് ഇതൊക്കെ. ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ശുഭത എല്ലാ മംഗളങ്ങളുടെയും തുടക്കം. അപ്പൊ ഭഗവാനിൽ ഉറച്ച ഭക്തിയുള്ളവര് കാപ്പട്യമില്ലാത്തവരുമായവർക്ക് ദേവന്മാരുടെ എല്ലാ സദ്ഗുണങ്ങളും നേടാൻ കഴിയും. അപ്പൊ ഈ ക്ലേശാഗ്നി കഴിഞ്ഞ് ശുഭത എന്ന് പറഞ്ഞാൽ മംഗളങ്ങളുടെ തുടക്കം എന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ എത്തുമ്പോ നമുക്ക് എങ്ങനെയാണ് ദേവന്മാരുടെ ഗുണങ്ങൾ നമുക്ക് കിട്ടും. പിന്നെ ആ ഭക്തന്റെ പ്രോന്നതമായ കൃഷ്ണാവബോധം മൂലം ദേവന്മാർക്ക് പോലും, കാരണം ആ ഭക്തന് അത്രയും ഭഗവാനോടുള്ള ഒരു ആഗ്രഹമാണ് നിൽക്കുന്നത്, കൃഷ്ണാവബോധം. അപ്പോ ദേവന്മാർക്ക് പോലും എന്താഗ്രഹം വരും? കാരണം ഒരു ഭക്തന്റെ കൂടെ കഴിഞ്ഞുകൂടാനായിട്ട് ദേവന്മാര് പോലും ആഗ്രഹിക്കും. അയാളുടെ ശരീരത്തില് ആ ഭക്തന്റെ ഗുണങ്ങളെല്ലാം ഉണ്ടാകുന്നുള്ളതിന് തെളിവാണ് എന്ത്? ദേവന്മാര് പോലും എന്താഗ്രഹിക്കുന്ന? ഭക്തന്റെ കൂടെ കഴിയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ ശുഭത എത്തിക്കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത്തെ മംഗളങ്ങളുടെയും തുടക്കം, അതാണ് ശുഭത. അവിടെ എത്തുമ്പോ നമുക്ക് എന്തൊക്കെ കിട്ടുന്നത്? എല്ലാ ജീവാത്മാക്കളോടും നമുക്ക് കാരുണ്യം തോന്നും. പിന്നെ അതുപോലെ തന്നെ ഭക്തന് എല്ലാ ഗുണങ്ങളും, ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും ഉണ്ടാകും. എല്ലാവരെയും ആകർഷിക്കാനായിട്ട് സാധിക്കും, ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഈ രണ്ടാമത്തെ ശുഭതയിൽ നമ്മൾ എത്തുമ്പോ യൂണിവേഴ്സിറ്റി നിലവാരത്തിൽ ഏറെ വിദ്യാഭ്യാസം ഒന്നും ഇല്ലെങ്കിൽ കൂടി കൃഷ്ണാവബോധമുള്ള ഒരു ബാലന് വളരെ വേഗത്തിൽ അവിഹിതമായ ലൈംഗിക ബന്ധങ്ങളും ചൂതാട്ടവും മാംസാഹാരവും മദ്യപാനവും ഉടനടി ഉപേക്ഷിക്കാനായിട്ട് കഴിയുന്നു. വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ കൂടി കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതേസമയം കൃഷ്ണാവബോധം ഇല്ലാത്തൊരു മഹാപണ്ഡിതന്മാർ പലപ്പോഴും മദ്യപാനികളും മാംസാഹാരികളും സ്ത്രീ സംഭോഗ ആസക്തരും ചൂതാട്ടക്കാരുമായിരിക്കും. കൃഷ്ണാവബോധമുള്ളവർ എത്ര പെട്ടെന്നാണ് സദ്ഗുണങ്ങൾ നേടിയെടുക്കുന്നത് എന്നുള്ളതിന്റെ പ്രായോഗിക തെളിവുകളാണിത്. അപ്പൊ നമുക്ക് പ്രാക്ടിക്കലി നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യമാണ്, കൃഷ്ണാവബോധം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? അതിലൂടെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ കുറെ നമുക്ക് എന്താണ് ഉപേക്ഷിക്കാനായിട്ട് അവിടെ സാധിക്കും. അല്ലാത്ത വ്യക്തി, കൃഷ്ണാവബോധം ഇല്ലാത്ത വ്യക്തി മഹാപണ്ഡിതനാണെങ്കിൽ പോലും അയാൾക്ക് എന്തുണ്ടാവില്ല? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് നമുക്കവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പ്രായോഗികമായിട്ട് തെളിവുകളായിട്ട് നമുക്ക് പറയുന്നത് കൃഷ്ണന്റെ പരിശുദ്ധ ഭക്തനാകുക എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവം ഉണ്ടാകുക എന്നാണ് അർത്ഥം. അപ്പൊ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാകാന്ന് വെച്ചാൽ എന്താണ്? നമ്മളൊരു ഭക്തൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കണം? നമ്മുടെ സ്വഭാവം അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള സ്വഭാവം നമുക്ക് ഉണ്ടായിരിക്കും. ഭക്തൻ, ഈ ഭക്തി, ഇതൊക്കെ ആർക്ക് മാത്രം ബന്ധപ്പെട്ടതാണ്? ഭഗവാന് മാത്രം ബന്ധപ്പെട്ട വാക്കുകളത്. ഭക്തൻ, ഭക്തി എന്നൊക്കെ പറഞ്ഞാല് ഭഗവാന് മാത്രമാണ് ശരിക്കും ബന്ധമുള്ളത്. അപ്പൊ ഒരു ഭഗവാന്റെ ഭക്തനാണ് നമ്മൾ അവകാശപ്പെടുന്നതെങ്കിൽ നമുക്ക് എന്ത് വേണം? ശ്രേഷ്ഠമായ ഒരു സ്വഭാവം നമുക്ക് ഉണ്ടാകണം. ചുരുക്കത്തിൽ കൃഷ്ണാവബോധമില്ലാത്ത ഒരാൾക്കും യഥാർത്ഥത്തിൽ സദ്ഗുണങ്ങൾ ഉണ്ടാകുക സാധ്യമല്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? സദ്ഗുണങ്ങൾ ഉണ്ടാകാൻ സാധിക്കുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ അപ്പൊ നമ്മുടെ എല്ലാ വിധത്തിലുള്ള ക്ലേശങ്ങളും ഇല്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും നമുക്ക്? മംഗളകരമായിട്ടുള്ളതാണ് പറഞ്ഞല്ലേ. കൃഷ്ണാവബോധം സർവ്വ മംഗളകരമാണ്. അപ്പോ നമ്മള് കൃഷ്ണാവബോധത്തിലൂടെ നമുക്ക് സദ്ഗുണങ്ങൾ മുഴുവനും ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അത് നമുക്ക് മനുഷ്യർക്ക് മാത്രമല്ല എല്ലാവർക്കും അത് സാധിക്കും എന്ന് പറഞ്ഞ ആനന്ദം അനുഭവിക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിക്കും. അതിനിവിടെ പറയുന്നത് മധ്യഭാരതത്തിലെ ജാരിഖണ്ഡ്, അടുത്ത പോയിന്റ് അല്ലെ, മധ്യഭാരതത്തിലെ ജാരിഖണ്ഡ് വനാന്തരത്തിലൂടെ സഞ്ചരിക്കുമ്പോ ചൈതന്യ മഹാപ്രഭു ഇതിനൊരു പ്രായോഗിക മാതൃക കാണിച്ചു തരുന്നത് കടുവ, ആന, മാൻ തുടങ്ങി കാട്ടുമൃഗങ്ങളൊക്കെ തന്നെ അതതിന്റെ രീതിയിൽ നൃത്തം ചെയ്ത് ഹരേ കൃഷ്ണ മഹാമന്ത്രം പാടി അദ്ദേഹത്തെ അനുഗമിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഈ കൃഷ്ണാവബോധം കൊണ്ട് മനുഷ്യവർഗത്തിന് മാത്രമല്ല വൃക്ഷലതാദികൾക്കും മൃഗങ്ങൾക്കും വരെ ആനന്ദം നൽകാൻ സാധിക്കുമെന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ അത് പത്മപുരാണത്തിൽ പറയുന്നതാണ്. അപ്പൊ അതിന് പറയുന്നത് സങ്കീർത്തന പ്രസ്ഥാനത്തിന്റെ പ്രചരണത്തിനായിട്ട് മധ്യഭാരതത്തിലെ ജാരിഖണ്ഡ് വനാന്തരത്തിലൂടെ സഞ്ചരിക്കുമ്പോ ചൈതന്യ മഹാപ്രഭു ഒരു പ്രായോഗിക മാതൃക ഇവിടെ കാണിച്ചു തന്നത്, അദ്ദേഹം ഹരേ കൃഷ്ണ മഹാമന്ത്രം പാടി പോകുമ്പോ അദ്ദേഹത്തെ കടുവ, ആൻ, മാൻ തുടങ്ങിയ കാട്ടുമൃഗങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ പോലെ നൃത്തം ചെയ്ത് അദ്ദേഹത്തെ അനുഗമിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞു, കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുന്നവർക്ക് എന്താണ്? കാപ്പട്യമില്ലാത്ത ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും നേടാനായിട്ട് സാധിക്കും എന്നുള്ളതും ഇതിൽ പറയുന്നുണ്ടത്. ഭാഗവതം 5-ാം സ്കന്ധം 18-ാം അധ്യായം 12-ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്.
ഇത്രയാണ് ഇതിൽ പറയുന്നത്. ഇപ്പൊ രണ്ടാമത്തെ പോയിന്റില് പറയുന്നത് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോപ്യേവ ജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताई गौर प्रमानंदे, हरि हरि बोल. हरे കൃഷ്ണ. അപ്പൊ നമ്മള് 2 പോയിന്റ് ആണ് നിർത്തുക. മനസ്സിലാകുന്നില്ലേ?